ഈ ഒരു മഗ്ഗിനൊക്കെ 50 സെന്റേ ഉള്ളൂ. ഈ ഒരു കോട്ടിന് $5 പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിന്നർ സെറ്റിന് എല്ലാം കൂടെ നമുക്ക്, ഇപ്പം ഞാൻ ഈ ഇരിക്കുന്ന സോഫ ബെഡ്, ഇതിന് പുറത്തെങ്ങനെ പോയാലും ഒരു $500 വരും. നമസ്കാരം, ബ്ലിസ്ഫുൾ മലയാളിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വണ്ടിക്കകത്തിരുന്നിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുറത്ത് ഫുള്ള് മഞ്ഞാണ് ഇന്ന് കാണിച്ചേ, അത്രയും മതി. ഓക്കെ, പുറത്ത് ഭയങ്കര മഞ്ഞാണ്, അതുകൊണ്ട് ഇൻട്രോ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടന്റിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ദേ ആ കാണുന്ന ഷോപ്പിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. കാനഡയിൽ നമുക്ക് മെയിനായിട്ടും വരുന്നത് ഗുഡ് വിൽ, മിഷൻ സ്റ്റോർ, വാല്യൂ വില്ലേജ് തുടങ്ങിയ ഷോപ്പുകളാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ്, ക്ലോത്ത്സ്, ബുക്സ് തുടങ്ങി എല്ലാവിധ സാധനങ്ങളും, ഒരു വീട്ടിലോട്ടും അതുപോലെ തന്നെ നമുക്കും വേണ്ട എല്ലാവിധ സാധനങ്ങളും വളരെ തുച്ഛമായിട്ടുള്ള വിലയിൽ നമുക്ക് കിട്ടും. യൂസ്ഡ് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ വിചാരിക്കരുത് ഇട്ടിട്ടിട്ടിട്ട് കീറി പറഞ്ഞ തുണി, അല്ലെങ്കിൽ ഉപയോഗിച്ച പാത്രങ്ങൾ കറ പിടിച്ച പാത്രങ്ങൾ, അങ്ങനത്തെ അല്ല. വളരെ റെയറായിട്ട് വളരെ കുറച്ച് യൂസ് മാത്രമുള്ള, അതായത് ഒന്നോ രണ്ടോ തവണയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് മാത്രമേ ഇവിടെ കൊടുക്കൂ. ഡൊണേഷൻ സെൻറ്റർ ഉണ്ട്, അവിടെ കൊടുത്തിട്ട് അവരത് നോക്കും, ഇവാലുവേറ്റ് ചെയ്യും എത്ര ഇതെടുക്കാമോ, മോശമായിട്ടുള്ളതാണെങ്കിൽ അവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ നല്ല പ്രൊഡക്ട്സ് മാത്രമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റോറിൻ്റെ അകത്ത് ചെന്നിട്ട് എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, അതുപോലെ തന്നെ എത്ര രൂപയ്ക്ക് നമുക്കത് കിട്ടും, അതിൻ്റെ ഒരു എമൗണ്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. കാരണം പുറത്തിങ്ങനെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഒന്ന് ഇൻട്രോ എടുത്തിട്ട് നമുക്ക് അകത്തോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഈ ഒരു ത്രിഫ്റ്റ് സ്റ്റോറ്, ഈ ടീൻ ചലഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ത്രിഫ്റ്റ് സ്റ്റോറ് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുമാത്രമല്ല, ഇന്ന് ക്യാമറയ്ക്ക് പിന്നിൽ നമ്മുടെ സ്വന്തം ആതിരയാണുള്ളത്, അതായത് ആഡിയാണുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് സ്റ്റോറിലോട്ട് പോകാം, സ്റ്റോറിൽ പോയിട്ട് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടേക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ത്രിഫ്റ്റ് സ്റ്റോർ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ പല പല സെക്ഷൻസ് ആയിട്ട്, ഇതേ ചിൽഡ്രൻസിനുള്ളതുണ്ട്, മെൻസിനുള്ളതുണ്ട്, ബാക്കി ഷൂസ് കാര്യങ്ങൾ, വാഷ്റൂം അവിടെ, പിന്നെ അതെ ഇവിടെ ബാഗ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബാഗിൽ നിന്ന് തന്നെ തുടങ്ങിയേക്കാം. കണ്ടോ, ഈ ഒരു ബാഗിനൊക്കെ $15 ഉള്ളൂ, ഇതിന് $8, ഇതിന് $5. നമുക്കിപ്പോൾ ജിമ്മിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗുകളാണിത്. ഇതിന് $4. കണ്ടോ, വില കുറവിൽ അങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ ബാഗുകൾ ദേ ഇവിടെ ഉണ്ട്, എല്ലാം ഒന്നിങ്ങനെ കാണിച്ചു തന്നെ. ദേ ഫിറ്റ് ഫോർ ലെസ്സിൻ്റെ ഒക്കെ ജിമ്മിലൊക്കെ യൂസ് ചെയ്യാവുന്നത് ബാഗിന് $5 ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഇപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങുകയാണ്, ഒരു ബാഗ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ത്രിഫ്റ്റ് സ്റ്റോറിൽ വരാം, ത്രിഫ്റ്റ് ചെയ്യാം, നല്ല ലാഭം ഉണ്ടാക്കാം. അതെ, ഇതിനെത്രയാണ് നോക്കിയേക്കാം, ഇത്രയും വലിയ സൂട്ട് കേസിന് $25 ഉള്ളു. ഇതിനാണെങ്കിൽ $12, വില കുറവാണ്. ബാക്കി ഇത് ഇവിടെ കിഡ്സിൻ്റെ ഷൂസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ കിഡ്സിലെ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ലേഡീസ് ബാഗ്സ്, അതെ ലേഡീസ് ബാഗ്സും കാര്യങ്ങളും. അതെ വുമൺസിൻ്റെ തന്നെ ഷൂസും. ഇത് കണ്ടോ, ഇത് ഷൂ സെക്ഷനാണ്. നമുക്ക് ഏതാണോ ഇവിടെ ത്രിഫ്റ്റ് സ്റ്റോറിൽ വന്നിട്ട് നമുക്ക് ഏതാണോ വേണ്ടത്, ഇപ്പോൾ ഷൂ ആണ് അല്ലെങ്കിൽ അതെ ഡ്രസ്സ്, ഇതേ ഇഷ്ടംപോലെ ഡ്രസ്സ് മെൻസിൻ്റെതാണ്, ഈ മെൻസിന്, കിഡ്സ് ചിൽഡ്രൻസിൻ്റെതാണ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ നമുക്ക് ഇഷ്ടമുള്ള, നമ്മുടെ ഏതാണോ, നമ്മുടെ പ്രയോറിറ്റി ഏതാണോ അതിനനുസരിച്ചിട്ട് നമുക്കിവിടെ വരാം, എന്നിട്ട് ത്രിഫ്റ്റ് ചെയ്യാം, നല്ല ലാഭത്തിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാം. കണ്ടില്ലേ മെൻസിൻ്റെയൊക്കെ സൈസ് ഉൾപ്പെടെ എഴുതിയിട്ടുണ്ട്. ഇതിനൊക്കെ $15, ഇതിന് വന്നിട്ട് $5 ഉള്ളു. ഇങ്ങനത്തെയൊക്കെ വാങ്ങുമ്പോഴേക്കും നോക്ക് വാങ്ങുക, വില കുറവാണ്, അത്യാവശ്യം നമുക്കിപ്പോൾ ഒരു ഫസ്റ്റ് ടൈമൊക്കെ യൂസിനൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്കിപ്പോൾ ബുക്സ്, അതുപോലെ തന്നെ സിനിമ, മൂവീസ്, സീഡീസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ അതിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ, കാനഡയിൽ ഞാൻ പറഞ്ഞു ഇഷ്ടംപോലെ ഇതുപോലത്തെ ത്രിഫ്റ്റ് സ്റ്റോറും ഗുഡ് വില്ലും മിഷൻ സ്റ്റോറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു സ്റ്റോറിലെ കളക്ഷനാണ് ഈ കാണുന്നത്. കണ്ടില്ലേ ഇതിനൊക്കെ നമുക്ക് ഇതേ ഇവിടെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്, ഈ
50 സെന്റിനാണ് നമുക്ക് ഈ ഒരു കാറ്റഗറിയിലുള്ള കാര്യങ്ങൾ കിട്ടുന്നത്. വെറും 50 സെന്റിന് നിങ്ങൾക്ക് ഇതിൽ ഏതും കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ബുക്സിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫിക്ഷൻ, നോൺ ഫിക്ഷൻ, അതുപോലെ തന്നെ കുക്കിംഗ് ബുക്ക്, ബാക്കി ഓട്ടോബയോഗ്രഫി, ഡയറ്റ്, പിന്നെ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ്, അങ്ങനെ സെക്ഷൻസ് തിരുത്തിയാണ് ഇവർ എല്ലാം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഏതാണോ നിങ്ങളുടെ കാറ്റഗറി, ഏതാണോ നിങ്ങളുടെ പ്രിഫറൻസ്, അതിനനുസരിച്ച് ബുക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് പോകാം. ഇവിടെയുള്ള ഏത് ബുക്കും നിങ്ങൾക്ക് $2 അല്ലെങ്കിൽ $1, അതുപോലെ തന്നെ കിഡ്സിൻ്റെ ആണെങ്കിൽ 50 സെന്റിന് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് അമേസിങ് അല്ലേ? അപ്പോൾ അതെ, അടുത്ത് നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കപ്സ്, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ വില കുറവിൽ കിട്ടും. ദേ ഈ ക്യൂട്ട് സാധനത്തിന് $4, ഇതുൾപ്പെടെ ആണ് $4 വരുന്നത്. ദേ ഇതിന് $2 വരുന്നത്. ചില സ്ഥലത്തൊക്കെ നമുക്ക് $1 താഴെ തന്നെ നല്ല ഒരു സെറ്റൊക്കെ നമുക്ക് കിട്டும். ഇപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ തന്നെ $1.50 അപ്പോൾ അങ്ങനെ നമുക്ക് പുറത്തു നിന്നാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വരുന്ന സാധനം നമുക്കിവിടെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ നമുക്ക് വില കുറവില് യൂസ്ഡ് നമുക്ക് കിട്ടും. ദേ കണ്ടില്ലേ, വീട്ടിലോട്ടൊക്കെ ദേ സ്മോൾ ഗ്ലാസസ് 50 സെന്റ് മാത്രം. ഇതൊക്കെ നമുക്ക് 50 സെന്റിൽ നമുക്ക് പാർട്ടിയോ കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ യൂസ് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പം നമുക്കിതേ ഈ ഒരു മഗ്ഗിനൊക്കെ 50 സെന്റേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഉപയോഗം എന്താണ്? നമ്മളിവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ചീപ്പായിട്ട്. ത്രിഫ്റ്റ് സ്റ്റോർ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ലണ്ടനിലാണ്, പക്ഷേ കാനഡയിലെ എല്ലാ സ്ഥലത്തും നമുക്ക് ത്രിഫ്റ്റ് ചെയ്യാം. ത്രിഫ്റ്റ് സ്റ്റോറിൽ പോവാം, നമുക്ക് സാധനങ്ങൾ വാങ്ങാം. സെക്കൻഡല്ലേ, ഇതൊക്കെ 50 സെന്റിനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതെ, ഇതെല്ലാം നമുക്ക് നല്ല വില കുറവിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ഇതൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. നമുക്കിപ്പോൾ സ്റ്റുഡൻസ് ആയിരിക്കുമ്പോഴൊക്കെ നമുക്കിത്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്കൊക്കെ ഇത് ഇതുപോലത്തെയൊക്കെ കപ്പുകൾ നമുക്ക് ഉപയോഗം വരുന്നതാണ്. കണ്ടില്ലേ എന്ത് വലിപ്പമുള്ളതാണ് നോക്കിക്കേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഷുവറായിട്ട് നമുക്കിവിടെ നിന്ന് വാങ്ങാം. മോളിൽ ഇതാ നല്ല നല്ല കോഫിയുടേതും ഷുഗറിൻ്റെതും ടീയുടെ ഒക്കെ. $2 ഉള്ളൂ ഇതിന്, $2 നമുക്കിത് കിട്ടുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അലങ്കരിക്കണം, പഠിത്തത്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ വന്ന് റൂമിൽ വരുമ്പോഴും ഒക്കെ ഒന്ന് നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടാൻ വേണ്ടി ഓരോന്നൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച് വയ്ക്കാം. കണ്ടോ, ഇതിനൊക്കെ $2 ഉള്ളൂ. ചിലർക്ക് റൂമിൽ ഇതുപോലത്തെ ഓരോന്നൊക്കെ വെക്കുന്നത് കാണാൻ നല്ല രസമാണ്, അവർക്കൊരിതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതേ നമുക്ക് അയൺ ബോക്സും ടേബിളായിട്ട് യൂസ് ചെയ്യുന്ന സാധനം $5 ഉള്ളൂ. ഏറ്റവും കൂടുതലായിട്ടും ഈ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴേക്കും ഈ ഒരു സാധനം ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. $5 നിങ്ങൾക്കിത് സ്വന്തമാക്കാം. ഈ ഒരു കോട്ടിന് $5 പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അല്ലേ, ഈ കാണുന്നത് മുഴുവനും $5. ദേ നോക്ക് വരൂ, കണ്ടില്ലേ $5 നല്ല അടിപൊളി എക്സിക്യൂട്ടീവ് ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ ഇത് വാങ്ങാം. ഇൻ്റർവ്യൂസിനൊക്കെയാണ്. അതുപോലെ തന്നെ ബാക്കി ഇപ്പോൾ നൈറ്റ് വെയറും കാര്യങ്ങളും, പിന്നെ ഇപ്പുറത്തെ ജീൻസ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ലഭിക്കും. ഡ്രസ്സ് യൂസ്ഡാണ്, നമുക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ല നമുക്കതിനോട് താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇഗ്നോർ ചെയ്യാം. ഇതിനൊക്കെ കണ്ടില്ലേ $9 നമുക്ക് ഈ ഒരു ഇതൊക്കെ കിട്ടുന്നത്, പാൻസൊക്കെ കിട്ടുന്നത്. ബാക്കി ഇവിടെ ഷർട്ടുകളും കാര്യങ്ങളും കമ്പനിയുള്ള നല്ല നല്ല കമ്പനികളുടെയൊക്കെ ഷർട്ട്സും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ നമുക്ക് വില കുറവിൽ നമുക്ക് കിട്ടുന്നത്. ബെൽറ്റുകൾ, നമുക്കൊരാവശ്യത്തിന് കാണാത്ത സാധനമാണ് ഈ ഒരു ബെൽറ്റ്. ഇപ്പോൾ ബെൽറ്റുകളൊക്കെ പെട്ടെന്ന് നമുക്ക് വില കുറവിൽ വാങ്ങണമെന്നുണ്ടെങ്കിലും ഇവിടെ കിട്ടും. സ്വെറ്റേഴ്സ്, സ്വെറ്റ്ഷർട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ടീ ഷർട്ട്സ്, അതും
കാറ്റഗറി നമ്മുടെ സ്മോൾ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്മോൾ കാറ്റഗറിയിൽ വരുന്നത്, ഇവിടെ മീഡിയം കാറ്റഗറിയിൽ വരുന്ന ഇത്, ലാർജ് എക്സ്ട്രാ ലാർജ് കണ്ടില്ലേ. എന്തൊക്കെയാണ് നമുക്കിവിടെ വന്ന് നല്ല രീതിയിലൊരു പുത്തൻ ഉടുപ്പെടുക്കുന്നത് പോലെ തന്നെ കണ്ടില്ലേ, വളരെ വില കുറവിൽ ഒരു പുത്തൻ ഉടുപ്പെടുക്കുന്നത് പോലെ തന്നെ നമുക്കിവിടെ വന്ന് എടുത്തിട്ട് പോവാം. കളിപ്പാട്ടങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ കുറച്ച് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അത് വേറെ ഇവിടെ ഉണ്ട്. ചിൽഡ്രൻസിൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ദേ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതെ, ഇപ്പോൾ നമ്മൾ ഈ ലിനൻസിൻ്റെ സെക്ഷനിലാണ്, അതായത് ബ്ലാങ്കറ്റ്, ടർക്കി, കംഫർട്ടർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാം. ഇങ്ങനെ വരൂ, ഇതേ ഇതിനൊക്കെ വില കുറവാണ്. അപ്പോൾ ഈ ഒരു കംഫർട്ടിന് എത്ര ഡോളർ ആവുമെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? പുറത്ത് ഇതിനൊരു 40-45 എന്തായാലും ആവും. അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് $8. $8 ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് ഇവിടെ വരുമ്പോൾ ഇതുപോലത്തെ ഒരു കംഫർട്ടർ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് ഇറ്റ്സ് എ വെരി ഗുഡ് ഡീൽ എന്ന് ഞാൻ പറയും. കാരണം ഞാനൊക്കെ ആദ്യം വന്നപ്പോൾ വാൾമാർട്ടിലൊക്കെ പോയിട്ട് നല്ല കംഫർട്ടറും കാര്യങ്ങളൊക്കെ വില കൊടുത്ത് വാങ്ങി. ഇപ്പോൾ അപ്പോൾ ഇതറിയായിരുന്നു എന്നുണ്ടെങ്കിൽ ശരിക്കും നല്ലൊരു എമൗണ്ട് എനിക്ക് ലാഭിക്കായിരുന്നു. അതുപോലെ തന്നെ അതാ ഇവിടെ നമുക്ക് ആങ്കേഴ്സും കാര്യങ്ങളൊക്കെ. അതെ, ഈ ഒരു സെറ്റിന് 1.75. കെൻ യു ബിലീവ് ഇറ്റ്? നമുക്ക് ഇത്രയും കാര്യങ്ങൾ $2 താഴെ. ഒരു ചായയ്ക്ക് നമുക്ക് ഒരു മീഡിയം ചായയ്ക്ക് ഇത് വരുന്ന വിലയാണ് നമുക്ക് ഇത്രയും ആങ്കേഴ്സിന് കിട്ടുന്നത് എന്നാലോചിക്കണം. വേറെ എന്ത് നിങ്ങൾ വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിലും ഈ ഫർണിച്ചർ എന്തായാലും ഇവിടെ വന്ന് നോക്കണം. കാരണം വളരെ വില കുറവിലാണ് നിങ്ങൾക്ക് ഓരോ ഫർണിച്ചറിൻ്റെ. ഈ ഒരു സ്റ്റൂള് പുറത്ത് നമുക്കൊരു $30 എന്തായാലും ഇതിനാവും, 30 സ്റ്റാർട്ടിംഗ് ആയിരിക്കും. ഇവിടെ നമുക്ക് $10. എന്താ നല്ല അടിപൊളി ഷൂ റാക്ക് $20. എന്താ അല്ലേ, നമുക്കിപ്പോൾ ഒരു വീട്ടിലോട്ട് മാറി നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഷുവറായിട്ടും നമുക്ക് ഇത് ചെയ്യാം. അതുമാത്രമല്ല, ഇൻ കേസ് ഞാനിവിടെ ഒരു വീട് വാങ്ങിച്ച് അവിടെ ഫർണിച്ചേഴ്സ് നോക്കിയാലും എന്തായാലും ഈ ത്രിഫ്റ്റ് സ്റ്റോർ ഞാൻ പരിഗണിക്കും. ദേ ബാക്കി നോക്കിക്കേ, ഇത്രയും വലിയ ഒരു ഇതിന് $85 വരുന്നുണ്ടോ? ദാ ഇതിനാണെങ്കിലോ $70, അതിന് 75, ഇവിടെ 60. അപ്പം ഞാൻ ഈ ഇരിക്കുന്ന സോഫ ബെഡ് ഇതിന് പുറത്തെങ്ങനെ പോയാലും ഒരു $500 വരും, പക്ഷേ ഇവിടെ $185 നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ദാ ഇതിന് നമുക്കൊരു $250, ദാ ആ കാണുന്ന $45. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി വില നമുക്ക് പുറത്ത് വരും എന്നാലോചിക്കണം. ഇത്രയും വലിയ ഒരു ചിത്രത്തിന് നമുക്ക് $35 നമുക്കിത് കിട്ടുന്നു. ദാ ഇതൊക്കെ ഡെക്കറേറ്റീവ് സാധനങ്ങളാണ്, $15 ഇത് നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്ന സോഫയ്ക്ക് $200 വരുന്നത്, പുറത്ത് 600-700 ഒക്കെയാണ്. അതുമാത്രമല്ല നല്ല കംഫർട്ടുണ്ട്, കിടന്നുറങ്ങിയാലോ എന്ന് പറഞ്ഞാൽ, പക്ഷേ വേണ്ട, അവർ പുറത്താക്കും, അതുകൊണ്ട് നമുക്ക് തന്നെ എണീക്കാം, ബാക്കി കാര്യങ്ങളും കാണിക്കണം. എന്താ ആ കാണുന്ന സോഫയ്ക്ക് $70, അതുപോലെ തന്നെ ഈ കാണുന്ന ചെറിയ ടേബിളിന് 35. ഈ കാണുന്ന ഒരു സെറ്റിന് ഇതാ ഈ ഒരു സെറ്റിന് നമുക്ക് $120 നമുക്ക് ഈ ഒരു സെറ്റ്. ഇത് നല്ല നല്ല അടിപൊളി ലാമ്പ് നമ്മുടെ സൈഡിലൊക്കെ വയ്ക്കാൻ $8. അടിപൊളി അല്ലേ, $8 നമുക്ക് നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ള ലാമ്പും കാര്യങ്ങളും. ദേ എൻ്റെ ബാക്കിൽ കാണുന്ന ഇത് വിറ്റ് പോയതാണ്, ഇതാ കണ്ടില്ലേ, സോൾഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വിറ്റ ആളുടെ പേരും എന്നാണ് ഇത് വിറ്റതും എല്ലാം എഴുതിയിട്ടുണ്ട്. ഉണ്ട്, ഈ ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അവരിനി ഡെലിവറിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെച്ചത്. കാരണം ഇവർ തന്നെ ഡെലിവറി സർവീസും ഇവർക്കുണ്ട്. ഇതാ കാണിച്ചു തരാം, കണ്ടില്ലേ, അവർ തന്നെ നമുക്ക് ഈ ഫർണിച്ചേഴ്സ്, വലിയ വലിയ ഫർണിച്ചേഴ്സൊക്കെ ആകുമ്പോൾ അവർ തന്നെ നമുക്ക് ഡെലിവറിയും ചെയ്യും. മിനിമം പർച്ചേസ് എന്ന് പറയുന്നത് $75, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അവരുടെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നത് $40. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരത് ചോദിക്കാൻ വേണ്ടിയും അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഡിന്നർ സെറ്റിന് എല്ലാം കൂടെ നമുക്ക് $100 ആവുന്നുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇവിടെ കൊടുത്തിട്ടുണ്ട് $100 ഈ ഒരു ഡിന്നർ സെറ്റിന് വേണ്ടി വരുന്നത്. അടിപൊളിയാണ്, കാരണം നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു സെറ്റ് നമുക്ക് സ്വന്തമാക്കാം ആ ഒരു എമൗണ്ടിന്. Thank you.
ദ വുമൺസിനെയാണ് അപ്പോൾ ദേ ഈ കാണുന്നത്. പുറത്തൊരു $200 കിട്ടുന്ന സാധനമാണ് ദേ ഈ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇത് നമുക്കിവിടെ $15. അതുപോലെ തന്നെ ദേ അടുത്ത് $300 നമ്മൾ മുകളിൽ കണ്ടതാണിത്. ഇതിവിടെ $20. നല്ലൊരു ഡീലാണല്ലേ ഇവിടെ. ഞാൻ വാങ്ങാൻ വെച്ചിരുന്ന കോട്ട ഇത്, പക്ഷെ $300 ആയതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. ഇവിടെ $20 ഉള്ളൂ, പക്ഷെ ഇതെന്റെ കറക്റ്റ് സൈസ് അല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. അതെ, അപ്പോൾ നമ്മൾ സൈസും കാര്യങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്. കണ്ട ഇത് ലാർജ് എന്തോ ആണ്, അപ്പോൾ ലാർജ് അതിന് കറക്റ്റ് ആവില്ല, അതുകൊണ്ട് നമ്മളത് വിടുന്നു. അപ്പോൾ അതാ നമ്മളങ്ങനെ ത്രിഫ്റ്റ് സ്റ്റോറിൽ നിന്ന് നേരെ വണ്ടിക്കകത്തോട്ട് വന്നിട്ടുണ്ട്. പുറത്ത് മഞ്ഞാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഡി ജെ ഇനിയിപ്പോൾ മഞ്ഞൊക്കെ കൊണ്ടുകഴിഞ്ഞ് ഇനിയിപ്പോൾ കേടാവോന്നറിയില്ല. സോ നമ്മൾ അകത്തോട്ട് കയറി. അതുമാത്രമല്ല, ത്രിഫ്റ്റ് സ്റ്റോറിൽ അത്യാവശ്യം എല്ലാം നിങ്ങളെ കാണിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെ, ഇത് നമ്മൾ ത്രിഫ്റ്റ് സ്റ്റോറിൽ നിന്ന് ഇപ്പോൾ വാങ്ങിച്ചൊരു സാധനമാണ്. കൊള്ളാം അല്ലേ, ഇത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടാവും നേരത്തെ. ആ $2 ഇതിന് വരുന്നത്. ഇവളുടെ ഷെയ്ഡ്സ് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്, ആഡിയുടെ ഷെയ്ഡ്സ് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ദേ കണ്ടില്ലേ, ഇപ്പം മൈക്ക് ഇരിക്കുന്നതുകൊണ്ട് ഉള്ള ആ കണ്ടോ, ഷെയ്ഡ്സ് ആഡിയുടെയാണ്. ബാക്കി ഈ ഒരു കേസ് നമ്മളിപ്പോൾ വാങ്ങിച്ചതാണ്. അതെ, അപ്പോൾ കാണാനും നല്ല അടിപൊളിയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല ക്ലാസി ലുക്കും ഉണ്ട് $2. മുമ്പ് ഇടയ്ക്ക് ഞാനൊരു കംഫർട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും ഞാൻ ഇതുപോലെ ത്രിഫ്റ്റ് സ്റ്റോറിൽ നിന്നായിരുന്നു. നല്ല കംഫർട്ടറാണ് നമ്മൾ വാങ്ങിച്ചിട്ട്. പിന്നെ ഒരു ടിപ്പ്, നമ്മൾ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചതിന് ശേഷം അതുപോലെ യൂസ് ചെയ്ത് ചെന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്ത് നല്ല രീതിയിൽ ഡ്രൈ ഒക്കെ 2-3 തവണ ഡ്രൈ ഒക്കെ ചെയ്തതിന് ശേഷം അത് യൂസ് ചെയ്യുക. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, കാരണം അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കൊരു പൂക്കളം ഷർട്ട് ഇട്ടിട്ടുണ്ട്, അതാ ഇപ്പോൾ നിങ്ങളിവിടെ കാണും. അത് ഞാൻ ത്രിഫ്റ്റ് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിന് $1 ആയിട്ടുള്ളൂ, $1 എനിക്കത് കിട്ടിയത്. നല്ല സൂപ്പർ കംഫർട്ടും കാര്യങ്ങളും ഒക്കെയാണ് അതിന്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാനാണെങ്കിലും ആഡി ആണെങ്കിലും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഡീൽസ് നമുക്കവിടെ കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ചെയറിൻ്റെ ഒരു ഫോട്ടോ വരും. ഇത് എൻ്റെ റൂമിലേക്ക് വാങ്ങിച്ചൊരു ചെയറാണ്. ഇതിന് $1.50 ഉള്ളൂ, $1.50 ഇതിനാണ് നമുക്ക് ആ ഒരു ചെയറ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കണ്ടില്ലേ, ത്രിഫ്റ്റ് സ്റ്റോറിൽ നിന്ന് നമുക്ക് വളരെ വില കുറവിൽ ഒരു ചായക്ക്, ഇതേ ഈ ഒരു ചായക്ക് തന്നെയാവും $1.50. അപ്പോൾ ആ ഒരു എമൗണ്ടിന് നമുക്ക് ഇരിക്കാനുള്ളൊരു ചെയറ് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് എ ഗുഡ് ഡീൽ. അപ്പോൾ ഉറപ്പായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് ആ ഒരു ആഴ്ച തന്നെ നിങ്ങൾ ത്രിഫ്റ്റ് സ്റ്റോറിൽ വരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആരെ വിളിച്ചിട്ടാണെങ്കിലും ത്രിഫ്റ്റ് സ്റ്റോറിലൊക്കെ പോയി നല്ല ഡീൽസിന് നല്ല വില കുറവിൽ സാധനങ്ങൾ വാങ്ങുക. വാൾമാർട്ടിലൊക്കെ പോയിട്ട് വലിയ എമൗണ്ടിന് വാങ്ങാതെ നല്ല ഡീൽസിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ത്രിഫ്റ്റ് സ്റ്റോറിൽ നിന്ന് തന്നെ എടുക്കുക. നല്ല ഡീൽസിന് നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടും, അതും ബ്രാൻഡഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കിത് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്നാൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്, അതുകൊണ്ടാണ്. മാത്രമല്ല, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ ആരോടും പറയില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഉപകാരപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തോന്നുക, അല്ലെങ്കിൽ ഈ ഒരു കണ്ടൻറ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അതിനൊരു ചിലവും ഇല്ല, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇറ്റ്സ് മീ ശ്രീഹരി സൈനിങ് ഓഫ്. Yeah.